ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇഷൻസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ അവനമിൽക്കാണ്. ഈ ചൂടിൽ നമുക്ക് വിശപ്പും ദാഹവും ഒക്കെ ഒരുപോലെ മാറ്റാൻ സഹായിക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അവനമിൽക്കാണിത്. അപ്പൊ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിനു മുന്നേ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പൊ അവനമിൽക്കിനായിട്ട് ഞാനിവിടെ 4 പഴം എടുത്തിട്ടുണ്ട്. 2 ഗ്ലാസ് അവനമിൽക്കാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് 4 പഴം വേണം. ഇത് പാളയംകോടൻ പഴമാണ്, ചില സ്ഥലത്ത് മൈസൂർ പഴം എന്ന് പറയും. നല്ലതുപോലെ പഴുത്ത പഴം നോക്കി എടുക്കണം. ഇനി നമുക്ക് ഇതിന്റെ തൊലിയൊക്കെ മാറ്റിയിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു ഫോർക്ക് കൊണ്ടോ അല്ലെങ്കിൽ ഒരു വിസ്ക് കൊണ്ടോ നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. മിക്സിയിലൊന്നും അടിക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെ നന്നായിട്ടങ്ങ് ഉടച്ചെടുത്താൽ മതിയാവും. ഇപ്പൊ നമ്മൾ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ആണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ 3-4 ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്തിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് ചേർക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സ്പെഷ്യൽ അവൻ മിൽക്ക് എന്ന് പറയുന്നത്. ഫ്രൂട്ട്സ് ഓപ്ഷനിലാണ്, ചേർത്താലേ കുറച്ചും കൂടി നല്ല ടേസ്റ്റി ആയിരിക്കും. കുറച്ച് ഏത്തപ്പഴം ചെറുതായിട്ട് മുറിച്ചത് ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ ആണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ 5-6 മുന്തിരി ചെറുതായിട്ട് മുറിച്ചത്, കുറച്ച് ആപ്പിള് ചെറുതായിട്ട് മുറിച്ചത് ഏകദേശം 2 ടേബിൾ സ്പൂൺ ഉണ്ട്. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ മാതളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ടൂട്ടി ഫ്രൂട്ടി കൂടി ചേർക്കാം. അപ്പൊ ഫ്രൂട്ട്സ് ഒക്കെ അങ്ങ് ഒരുപാട് ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. ഈ ഒരു അളവിൽ ചേർത്താലേ ആ പഴത്തിന്റെയും എല്ലാത്തിന്റെയും ടേസ്റ്റ് നമുക്ക് ഒരുപോലെ അവനമിൽക്കിൽ കിട്ടും. ഒത്തിരി ഫ്രൂട്ട്സ് ആയി കഴിഞ്ഞാൽ ആ പഴത്തിന്റെ ടേസ്റ്റ് അങ്ങ് കുറയുന്ന പോലെ തോന്നും. അതുകൊണ്ട് ഈ ഒരു അളവിൽ ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് 2-3 ടേബിൾ സ്പൂൺ പാലൊഴിച്ചു കൊടുക്കാം. പാൽ ഒരുപാട് വേണ്ട, കുറച്ച് മാത്രം ഈ സമയത്ത് ഒഴിച്ചാൽ മതി. ഒഴിച്ച് നന്നായിട്ടിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇതൊട്ടും ലൂസ് ആവരുത്, ഈ ഒരു കട്ടിയിൽ തന്നെ നമുക്ക് വേണം. അതുകൊണ്ട് പാല് വളരെ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തണുപ്പിച്ചെടുക്കണം. അപ്പൊ ഇത് തണുക്കുന്ന സമയം കൊണ്ട് നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. അതിലേക്ക് 1 കപ്പ് അവല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഈ ചുവന്ന അവലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരം വെള്ള അവല എടുക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല പൊരിയവല് കിട്ടുകയാണെങ്കിൽ അതാണ് ഈ അവനമിൽക്കിന് ഏറ്റവും നല്ലത്, നല്ല ടേസ്റ്റ് തരുന്നതും. പൊരിയവല് കിട്ടാത്തതുകൊണ്ടാണ് ഞാനിപ്പോ ഇത് എടുത്തിരിക്കുന്നത്. പൊരിയവലാണെങ്കിൽ ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് ഓൾറെഡി നല്ല ക്രിസ്പി ആയിട്ടുള്ള അവലാണ്. അപ്പൊ അത് ചൂടാക്കണ്ട, നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ ഇതൊരു 3-4 മിനിറ്റ് നന്നായിട്ട് ചൂടാക്കി എടുക്കാം. അപ്പൊ ഇത് റെഡി ആയിട്ടുണ്ട്, ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഇതേ പാനിലേക്ക് തന്നെ 1/4 കപ്പ് കപ്പലണ്ടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കാം. അപ്പൊ നിങ്ങൾ വറുത്ത കപ്പലണ്ടിയാണ് വാങ്ങുന്നതെങ്കിലും എടുക്കുന്നതെങ്കിലും അത് ഒന്നും ചൂടാക്കിയ ശേഷം ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പൊ ആ നല്ലൊരു ക്രഞ്ചിനെസ് ആയിട്ടും നമുക്ക് ഇത് ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ ഇതും ഒരു മീഡിയം ഫ്ലെയിമിൽ 2-3 മിനിറ്റ് നന്നായിട്ടും ചൂടാക്കിയാൽ മതി. റെഡി ആയിട്ടുണ്ട്, നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അവൽ മിൽക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 2 ഗ്ലാസ് എടുക്കാം. അത്യാവശ്യം വലിയ ഗ്ലാസ് എടുക്കുന്നതാണ് നല്ലത്. ഇനി ഓരോ ഗ്ലാസ്സിലേക്കും നമുക്ക് 2 ടേബിൾ സ്പൂൺ വീതം നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ആ ഫ്രൂട്ട്സിന്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോ നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. അപ്പൊ കുറച്ചും കൂടി നല്ല ടേസ്റ്റി ആയിരിക്കും ഇതിങ്ങനെ കഴിക്കുമ്പോൾ. ഇനി ഇതിന് മുകളിലേക്ക് നമുക്ക് 2 സ്പൂൺ അവല് ചേർത്ത് കൊടുക്കാം. അപ്പൊ നമ്മൾ ഈ ഗ്ലാസ് നിറയുന്നവരെ ഇതുപോലെ ലെയർ ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഈ അവലിന് മുകളിലായിട്ട് ഞാൻ കുറച്ച് കപ്പലണ്ടി ഇട്ടിട്ടുണ്ട്. ഇനി വീണ്ടും ഇതിന് മുകളിലേക്ക് നമുക്ക് ആ ഫ്രൂട്ട്സിന്റെയും പഴത്തിന്റെയും മിക്സ് ചേർത്ത് കൊടുക്കാം. അപ്പൊ നമ്മൾ അത്രയും മിക്സ് ചെയ്ത് ആ ഒരു ഫ്രൂട്ട്സിന്റെ മിക്സ് മുഴുവനായിട്ട് ഞാൻ ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. ഈ ഒരു 2 ഗ്ലാസ്സിലേക്ക് ആ ഒരു അളവ് കറക്റ്റ് ആണ്. ഇതിന്റെ മുകളിൽ വീണ്ടും കുറച്ച് കപ്പലണ്ടി, അതിന് മുകളിലേക്ക് വീണ്ടും നമുക്ക് 2 ടേബിൾ സ്പൂൺ വീതം അവല് ചേർത്ത് കൊടുക്കാം. അപ്പൊ ഈ ഗ്ലാസ് നിറയുന്നവരെ ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക. വീണ്ടും ഇതിന്റെ മുകളിലേക്ക് ആ ബാക്കിയുള്ള ഫ്രൂട്ട്സിന്റെ മിക്സ് കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇതിലേക്ക് അവല് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കപ്പലണ്ടി, പിന്നെ ഇതിലേക്ക് നമുക്ക് പാല് ചേർക്കാം. ഇത് നല്ലതുപോലെ തിളപ്പിച്ചാറിയ ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്ത പാലാണ്. നന്നായിട്ട് തണുത്ത പാൽ ഉപയോഗിക്കുക. ഒരുപാടൊന്നും 1 ഗ്ലാസ്സിലേക്ക് ഒഴിക്കണ്ട, 1 ഗ്ലാസ്സിലേക്ക് 1/4 കപ്പ് എന്നുള്ള അളവിൽ ഒഴിച്ചാൽ മതി. ഇനി ഏറ്റവും മുകളിലായിട്ട് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും അതിലേക്ക് ഓരോ സ്കൂപ്പ് വീതം ഐസ്ക്രീമും വെച്ച് കൊടുക്കാം. ഐസ്ക്രീമും ഓപ്ഷനിലാണ്, നിങ്ങളിപ്പോ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് കഴിക്കുന്നതെങ്കിൽ ഐസ്ക്രീം ചേർക്കണമെന്നില്ല. ഇനി ഇതിന്റെ മുകളിലേക്ക് ഓരോ ചെറിയ വീതം വെച്ചു കൊടുക്കാം. പിന്നെ ഇതിന് മുകളിലേക്ക് വീണ്ടും നമുക്ക് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും കൂടെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ വളരെ ടേസ്റ്റി ആയിട്ടുള്ള
നമ്മുടെ സ്പെഷ്യൽ അവൽ മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശരിക്കും ഈ ചൂട് കാലത്ത് കുടിക്കാൻ പറ്റിയ അല്ലെങ്കിൽ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അവൽ മിൽക്കാണിത്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒരുപാട് പേര് ഇത് ചെയ്യുന്നുണ്ടാവും, മലബാർ സൈഡിലൊക്കെ ഒരുപാട് ഫേമസ് ആണ്. എന്നാൽ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കൂ. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമുക്ക് സ്റ്റോളുകളിൽ നിന്നൊക്കെ കിട്ടുന്ന പോലത്തെ ഒരു സ്പെഷ്യൽ അവൽ മിൽക്ക് തന്നെയാണിത്. അപ്പൊ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഇഷൽസ് വേൾഡ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ബട്ടൺ എടുത്ത് വരുന്ന ചെറിയ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ ഇത്രയും സമയം എന്നെ ഈ വീഡിയോ കണ്ടതിന് വളരെയധികം നന്ദി.